ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ആ ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഇന്ന് 5-ാമത്തെ അധ്യായത്തിന്റെ 2-ാമത്തെ പാർട്ട്. അപ്പൊ പറഞ്ഞു നിർത്തിയത് കഴിഞ്ഞ ക്ലാസ്സില് എന്താ? വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വഭാഗേ ച പണ്ഡിത സമദർശിന. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടുകൂടിയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവനായ ആ വിനയാന്വിതനായിട്ടുള്ള പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. കൃഷ്ണാബോധം ഉദിച്ചവർക്ക് വർഗവിവേചനമോ ജാതിഭേദമോ ഒന്നും തന്നെ ഇല്ല. എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണ് കൃഷ്ണബോധം ഉദിച്ചവർക്ക് വർഗവിവേചനമോ ജാതിഭേദമോ ഇല്ലാത്തത്? ആര് പറയും? ഹരേ കൃഷ്ണ. ഭഗവാനെ തന്നെ എല്ലാം സമർപ്പിച്ചു. അതാണ് കഴിഞ്ഞ മുമ്പ് ഇതിൽ പറഞ്ഞത്. എന്താ? വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശഭാഗേ ച പണ്ഡിത സമദർശിന. അതാണ് അതിന്റെ ഉത്തരം. എന്താണ്? അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടുകൂടിയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവനായിട്ടുള്ള വിനയാന്വിതരായിട്ടുള്ള പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അതുകൊണ്ട് എന്താ? എല്ലാ സർവജീവജാലങ്ങളിലും ആര് കുടികൊള്ളുന്നു? ഭഗവാൻ ഭഗവാൻ പരമാത്മാ രൂപേണ സർവജീവജാലങ്ങളിലും കുടികൊള്ളുന്നു എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. അപ്പോൾ നമ്മൾക്കത് അനുഭവയോഗ്യമല്ലെങ്കിലും വേദങ്ങളും വേദാന്തങ്ങളും ഭഗവാൻ തന്നെയും അത് പറഞ്ഞു തരുന്നു. അപ്പൊ അതനുസരിച്ച് ജീവിക്കുമ്പോൾ കൃഷ്ണാബോധം ഉദിച്ചവർക്ക് എന്ത് പാടില്ല? വർഗവിവേചനമോ ജാതിഭേദം വർഗം വർണ്ണം യാതൊരു തരത്തിലുള്ള വിഭാഗീയത ചിന്തകൾ ഒന്നും ഉണ്ടാവുകയില്ല. അത് വച്ച് പുലർത്താൻ പാടില്ല.
ശ്രീ ഭഗവാൻ പരമാത്മാവെന്ന സമ്പൂർണ്ണ അംശത്താൽ സർവ്വ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുവെന്ന ബോധം ഉദിച്ചതുകൊണ്ടും ഭഗവാനുമായി അവർക്ക് ബന്ധമുള്ളതും കൊണ്ടുമാണ് വിനയാന്വിതമായിട്ടുള്ള ആ പണ്ഡിതന്മാർ സമദൃഷ്ടിയോടുകൂടിയിട്ട് വീക്ഷിക്കുന്നത്. പരമാത്മാവ് സർവ ശരീരങ്ങളിലും ഉണ്ടെന്നിരിക്കെ ഒരേയൊരു പ്രത്യേക ശരീരത്തിൽ മാത്രമാണ് ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന കൃഷ്ണാബോധം സിദ്ധിച്ച ഒരാൾക്ക് ഇത് വ്യക്തമായിട്ട് അറിയാം. ഒരു ശരീരത്തില് ഒരു ജീവാത്മാവുണ്ട്. അതുപോലെ തന്നെ ആ ഭഗവാൻ പരമാത്മരൂപേണ ആ ശരീരത്തിൽ ഉണ്ട്. അപ്പോൾ ഓരോരോ ജീവജാലങ്ങളുടെയും ശരീരത്തില് ഓരോരോ ജീവാത്മാവ് ഉണ്ട്. അതാ ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അംശമാണെന്ന് നമ്മൾ കണ്ടു. അപ്പോ അത് ആ കൃഷ്ണബോധത്തിലെ നൈപുണ്യം സിദ്ധിക്കുന്നതനുസരിച്ച് അതിന്റെ ആ ബോധം നമ്മളിൽ എപ്പോഴും ഉയർന്നു വരും. അപ്പൊ ഇത് ആ കൃഷ്ണബോധം സിദ്ധിച്ച ആൾക്ക് ഇത് വ്യക്തമായിട്ട് അറിയാം. ജീവാത്മാവിനും പരമാത്മാവിനും പൊതുവിലുള്ള സവിശേഷ അവബോധമത്രേ അവസ്ഥയും സച്ചിദാനന്ദ സ്വരൂപവും മനസ്സിന്റെ സമനില ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണമാണ്. അപ്പോൾ ശരിയായ വിധം ആ കൃഷ്ണബോധം പരിശീലിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ആ ശരിയായിട്ടുള്ള ജ്ഞാനം അവർക്ക് ഭഗവാൻ കൊടുക്കുന്നത്. ആ ജ്ഞാനം എന്ന് പറയുന്നത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതല്ല. അത് ആ ബോധം ശുദ്ധമാകുമ്പോൾ, അതായത് ജീവാത്മാവിന്റെ ആ ബോധം ശുദ്ധമാകുമ്പോൾ അവർക്ക് അനായാസം ശരിയായിട്ടുള്ള ജ്ഞാനം ലഭിക്കും. അപ്പോ ആ രീതിയിൽ വരുമ്പോൾ ആ മനസ്സിന്റെ സമനില, ആ സ്ഥിതപ്രജ്ഞഭാവം അവർക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ആത്മജ്ഞാനത്തിലൂടെ സമഭാവനയിലേക്ക് ഉയരുമ്പോൾ ആ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാകും. പിന്നെ ആ ജീവന് ഭൗതിക ലോകത്തിൽ പിറവി ഇല്ല. രാഗദ്വേഷങ്ങൾ ഇല്ലാത്തതിനാൽ ഭഗവാൻ ദോഷരഹിതനാണ്. രാഗദ്വേഷങ്ങൾ ഒഴിഞ്ഞ ജീവനും അതേവിധം ദോഷരഹിതനും പരമവ്യോമം പോകുവാൻ അർഹനാകുന്നു. രാഗദ്വേഷങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ആ ശരിയായിട്ടുള്ള ജ്ഞാനാവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആ രാഗങ്ങളും ദ്വേഷങ്ങളും ആസക്തിയും ഭോഗങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചിട്ട് ആ ഭഗവാൻ എന്ന് പറഞ്ഞാല് നിത്യമുക്തനാണ്, ദോഷരഹിതനാണ്. അതേപോലെ തന്നെ മനസ്സിന്റെ സമനില വരിച്ച ആള് അസ്ഥിതപ്രജ്ഞൻ എന്നുള്ള ആ ജീവാത്മാവും ദോഷരഹിതനാണ്. രാഗദ്വേഷങ്ങൾ ഒഴിഞ്ഞ ജീവനും അതേവിധം ദോഷരഹിതനും തന്നെയാണ്. ആ ദോഷരഹിതനായിട്ടുള്ള ആ സ്ഥിതപ്രജ്ഞൻ ആ പരമദിവ്യ പദം പോകുവാൻ അർഹനാകുന്നു. ഇഹൈവ തൈർജിത സർഗോ യേഷാം സാമ്യേ സ്ഥിതം മന നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷം ഉറ്റവരാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. അവരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ച് നിൽക്കുന്നുവോ, ആ സ്ഥിതപ്രജ്ഞഭാവത്തിൽ ആരുടെ മനസ്സാണോ നിൽക്കുന്നത് അവർ ജനന മരണ അവസ്ഥയിൽ അതിക്രമിച്ച് കഴിഞ്ഞു. അവര് ആ ജീവചക്രത്തിൽ നിന്ന് ആ അവസ്ഥ, ജീവചക്രയുടെ ആ ചക്രത്തിൽ നിന്ന് അതിക്രമിച്ചു കഴിഞ്ഞു, അതിൽ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷം അറ്റവരാണ്. ബ്രഹ്മ എന്ന് പറഞ്ഞാല് ആ ഭഗവാന്റെ തന്നെ വിസ്തരണമാണ്. ആ ബ്രഹ്മത്തെ പോലെ തന്നെ ആ ജീവാത്മാവും ശുദ്ധമായി തീർന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള ജീവാത്മാവ് ബ്രഹ്മപദത്തിന് അർഹരാണ് എന്ന് പറയുന്നു. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദ്വിജേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാകുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെയാണ്. അപ്പോൾ ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആ സമനില ഒരിക്കലും
ആ സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ആ വ്യക്തി, ആ ജീവാത്മാവ് കൈവിടുകയില്ല. പലതരത്തിലുള്ള ദ്വന്ദ്ങ്ങൾ വന്നാലും അതിൽ പരിഭ്രമിക്കാതെ ശരിയായിട്ടുള്ള ജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതം തന്നെയാണ്. ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യാവബോധം ഉണ്ടാവില്ലെന്നതാണ് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ ലക്ഷണം. താൻ കാണുന്ന ദേഹമല്ലെന്നും ഭഗവാന്റെ ഒരംശമാണെന്നും അയാൾക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുന്നില്ല. ശാരീരികമായി തനിക്ക് ബന്ധപ്പെട്ടത് എന്തെങ്കിലും നഷ്ടമായാൽ ദുഃഖിക്കുന്നില്ല. മാനസികമായി ഈ ദാർഢ്യമാണ് സ്ഥിരബുദ്ധി അഥവാ സ്വബുദ്ധി. സർവവിധേനയും പരമപുരുഷനോട് താദാത്മ്യം നേടാമെന്ന വ്യാമോഹത്തോടെ അതിന് ശ്രമിക്കാതെ തന്റെ മൂലസ്വരൂപം എന്തെന്ന് അയാൾ മനസ്സിലാക്കുന്നു. ബ്രഹ്മസാക്ഷാത്കാരം അഥവാ ആത്മസാക്ഷാത്കാരം, ഈ സ്ഥിതിയാണ് സ്ഥിരമായിട്ടുള്ള ബോധത്തെയാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന യാദൃശ്ചികമായിട്ടുള്ള നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സുഖ ദുഃഖങ്ങൾ, അതുമാതിരി നമ്മൾക്ക് ലഭിക്കുന്ന പലതരത്തിലുള്ള ഭോഗ വസ്തുക്കൾ, അതേപോലെ തന്നെ നമ്മളുടെ കയ്യിൽ നിന്നുള്ള വസ്തുക്കൾ ആരെങ്കിലും വഞ്ചനയോട് കൂടിയിട്ട് നഷ്ടപ്പെടുക, പലതരത്തിലുള്ള നഷ്ടപ്പെടൽ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ സുഖങ്ങളും ദുഃഖങ്ങളും അതേപോലെ തന്നെ പല വിധത്തിലുള്ള സഹനങ്ങളും എല്ലാം നേരിട്ടേക്കാം. എങ്കിൽ പോലും സ്ഥിര ബുദ്ധിയോട് കൂടിയിട്ട് അതിലൊന്നും മനസ്സ് നിർത്താതെ ഭഗവാനിൽ തന്നെ മനസ്സ് നിർത്തുന്ന ആ രീതിയാണ് സ്ഥിതപ്രജ്ഞാഭാവം. സർവവിധേനയും പരമപുരുഷനോട് താദാത്മ്യം നേടുക എന്നത് മാത്രമാണ് അവരുടെ ശരിയായിട്ടുള്ള ലക്ഷ്യം. തന്റെ മൂലസ്വരൂപം എന്തെന്ന് അയാൾ മനസ്സിലാക്കുന്നു. ആ സ്ഥിരമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ബോധം എന്നതാണ് മൂല സ്വരൂപം എന്ന് പറയുന്നത്. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം അഥവാ ആത്മസാക്ഷാത്കാരം. ഈ സ്ഥിതിയെ ആ സ്ഥിരമായിട്ടുള്ള കൃഷ്ണാബോധം എന്ന് പറയുന്നു. ആ ഭൗതിക ഭോഗങ്ങളിൽ ലൈംഗിക സുഖമാണ് മുഖ്യം. അതിന്റെ മാസ്മരശക്തിയിൽ വഴങ്ങിയാണ് ഈ പ്രപഞ്ചം തന്നെ പ്രവർത്തിച്ചു പോരുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ ലൈംഗിക സുഖവും ഒരിക്കലും പൊരുത്തപ്പെട്ടു പോവുകയില്ല. കൃഷ്ണാബോധം സിദ്ധിച്ചയാൾ മഹാത്മാവാകയാൽ ഏത് വിഷയ സുഖവും അനാസക്തമായിരിക്കും. അപ്പോൾ പലതരത്തിലുള്ള ലൈംഗിക സുഖം അത് ഭഗവാൻ തന്നിട്ടുള്ളത് എന്തിനാണ്? ഈ പ്രപഞ്ചം തന്നെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട്, ആ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കാതെ ഈ കൃഷ്ണാബോധത്തിന് വേണ്ടി ആ സന്താനം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ഇത് പരിമിതപ്പെടുത്തുന്നു. അല്ലാതെ അനിയന്ത്രിതമായിട്ടുള്ള ഇത്തരത്തിലുള്ള സുഖം ഒരിക്കലും ശരിയായിട്ടുള്ള യോഗിക്ക് അഥവാ കൃഷ്ണാബോധത്തിലുള്ള വ്യക്തിക്ക് നിയന്ത്രിതമല്ലാതെ അനിയന്ത്രിതമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഒരിക്കലും പൊരുത്തപ്പെട്ട് പോകാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഭോഗ ഇച്ഛ, ലൈംഗിക സുഖം എന്ന് പറയുന്നത് കൃഷ്ണാബോധത്തിലുള്ള സന്താനങ്ങളെ ജനിപ്പിക്കുവാൻ വേണ്ടി മാത്രം പരിമിതപ്പെടുത്തുന്നു. അതല്ലാതെ നിയന്ത്രിതമായിട്ടുള്ള ഇത്തരത്തിലുള്ള വേഴ്ചകൾ, ശരിയായിട്ടുള്ള ഭോഗ ഇച്ഛകൾ അത് ജീവാത്മാവിനെ കലുഷിതം ആക്കുന്നു. കൃഷ്ണാബോധം സിദ്ധിച്ചയാൾ മഹാത്മാവാകയാൽ ഏതു വിഷയസുഖത്തിലും അനാസക്തരായിരിക്കും. അത്തരത്തിൽ കൃഷ്ണാബോധത്തിൽ വളരെയധികം നൈപുണ്യം ഉള്ള ആൾ അത്തരത്തിലുള്ള സർവഭോഗ ഇച്ഛകളിലും അനാസക്തനായിരിക്കും. ഒരിക്കലും അത്തരം പ്രവർത്തികളിൽ ആസക്തി ഉണ്ടാവുകയില്ല. ബാഹ്യസ്പർശേഷ്വസക്താത്മാ വിന്ദത്യാത്മനി യത് സുഖം ന ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖത്തിൽ ആസക്തി ഉണ്ടാകുകയില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ പരതത്വ ആകുന്ന ഭഗവാനിൽ മാത്രം വളരെയധികം ആസക്തിയോട് കൂടിയിട്ട് സ്ഥിര ബുദ്ധിയോട് കൂടിയിട്ട് ഇരിക്കുന്നു. അത്തരത്തിലുള്ള ശുദ്ധമായിട്ടുള്ള ബോധം ശുദ്ധമായിട്ടുള്ള ജീവാത്മാവിനെ ഒരിക്കലും, അങ്ങനെയുള്ള ആളുകളെ പറയുന്നതാണ് മുക്തൻ.
അത്തരത്തിലുള്ള മുക്തനായിട്ടുള്ള ജീവാത്മാവിന് ആ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങളിൽ ഒരിക്കലും ആസക്തി ഉണ്ടാകില്ല. ആ സ്ഥിര ബുദ്ധി അഥവാ സമാധി കൊണ്ട് ആ ആത്മതത്വത്തിൽ തന്നെ എപ്പോഴും വ്യാപരിക്കുന്നു. ഏഹി സംസ്പർശജ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷു രമതേ ബുധ. ബുദ്ധിമാന്മാർ ഭൗതിക കേന്ദ്രങ്ങളായുള്ള ബന്ധം മൂലമോ ഉണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. നമ്മൾക്ക് ആ ഭൗതികതയോടുകൂടി ബന്ധപ്പെടുമ്പോഴാണ് ആ ശരീരം, മനസ്സ് ഇവ ഭൗതിക കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് നമുക്ക് പലവിധ തരത്തിലുള്ള സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പോൾ ഒരിക്കലും ഒരു ദുഃഖമോ ഒരു സുഖമോ ഒരു മനുഷ്യന് സ്ഥിരമായി ഉണ്ടാവുകയില്ല. അത് വന്നും പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിലൊന്നും പരിഭ്രാന്തനാകാതെ എന്ത് ചെയ്യണം? പരമ ദിവ്യോത്തമ പുരുഷനിൽ തന്നെ മനസ്സ് ഉറപ്പിച്ചിട്ട് സ്ഥിതി ചെയ്യുകയാണ് ഒരു ബുദ്ധിമാൻ ചെയ്യുന്നത്. ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങൾ ഇന്ദ്രിയങ്ങൾ ആയിട്ടുള്ള ബന്ധങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇവ ക്ഷണികമാണ്. യോഗികൾ പരമസത്യത്തിൽ നിന്ന് ആനന്ദവും അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദം അനുഭവിക്കുന്നു. ആത്മാരാമന്മാരായിട്ടുള്ള ആ യോഗികൾ സ്ഥിരമായിട്ട് ആ ഭഗവാനെ തന്നെ മനസ്സിൽ ഉറപ്പിച്ചവർ, അവർ ഈ വർത്തമാനകാലത്തും ഈ നിമിഷത്തിലും ആനന്ദം അനുഭവിക്കുന്നു. അതല്ലാതെ പര ലോകത്ത് അഥവാ നമ്മളുടെ ജീവിതം കഴിഞ്ഞിട്ടല്ല ആനന്ദം അനുഭവിക്കുന്നത്. എങ്ങനെയാണ്? ആ വർത്തമാനകാലത്തും അവർ ആനന്ദത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. യഥാർത്ഥ യോഗികളാവട്ടെ വിജ്ഞരായ അതീന്ദ്രിയ ജ്ഞാനികളാകട്ടെ വിഷയസുഖത്തിൽ ആസക്തരാകാറില്ല. ഭൗതിക സുഖാസക്തനാണോ അത്രയും കൂടുതൽ ഭൗതിക ക്ലേശങ്ങൾക്ക് ഇരയായിത്തീരും. നമ്മൾ എത്രയോ തീവ്രമായിട്ട് ആ മനസ്സ് ബുദ്ധിയും ആ ഭൗതിക സുഖങ്ങളുടെ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ, എത്രത്തോളം ആസക്തിയോടുകൂടി പ്രവർത്തിച്ചിട്ട് സുഖങ്ങളും ഭോഗങ്ങളും ഇച്ഛിക്കുന്നവനാണ് എങ്കിൽ അത്രയൊക്കെ തന്നെ അത്ര തീവ്രതയോടുകൂടിയിട്ട് ആ ഭൗതിക ക്ലേശം നമ്മളിൽ വന്ന് പെടുകയും ചെയ്യുന്നു. ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിക്ക് ശരിക്കും മുന്നേറണമെങ്കിൽ ഒരാൾക്ക് ഭൗതിക കേന്ദ്രങ്ങളുടെ പ്രാബല്യത്തെ നിയന്ത്രിച്ചേ തീരൂ. വാക്ക്, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം ഇവയ്ക്കെല്ലാം ഗണ്യമായിട്ടുള്ള ശക്തിയുണ്ട്. ശരീരത്തിലുള്ള ആ പഞ്ചേന്ദ്രിയങ്ങൾ അനുസരിച്ചിട്ടാണ് നമുക്ക് വാക്ക്, അതുമാതിരി നമ്മുടെ മനസ്സ്, പഞ്ചേന്ദ്രിയങ്ങൾ, മനസ്സ്, അതുമാതിരി ഉദരം, ജനനേന്ദ്രിയം, രസന, ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പലതരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വളരെ ഗണ്യമായിട്ടുള്ള ശക്തിയുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ വാക്ക്, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം ഇവയെല്ലാം തന്നെ ആ ഭൗതിക വസ്തുക്കളുടെ ഇച്ഛയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാല് അതേപോലെ തന്നെ അത്ര ശക്തിയിൽ തന്നെ അത് തിരിച്ച് ആ ഭൗതിക ക്ലേശം നമുക്ക് തന്നെ തിരിച്ചു കിട്ടുകയാണ് ചെയ്യുന്നത്. ആ വ്യത്യസ്തമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കി അതെല്ലാം മുഴുവനായും തന്നെ ആ മനസ്സ്, ഇന്ദ്രിയം, ബോധം മുഴുവനായും ആ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ച് ജീവിക്കുന്ന ആളെ ഗോസ്വാമി അഥവാ സ്വാമി എന്ന് വിളിക്കുന്നു. ഗോ എന്ന് പറഞ്ഞാല് ഇതില് അർത്ഥമാക്കുന്നത് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവൻ എന്നാണ് ഇതിൽ കൂടെ അർത്ഥമാക്കുന്നത്. സർവവിധ വാക്ക്, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം ഇത്തരത്തിലുള്ള പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബോധത്തെയും ബുദ്ധിയെയും എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് അതിനെ നിയന്ത്രിച്ച് ജീവിക്കുന്ന അവരുടെ അതിൽ ആധിപത്യമുള്ളത് ആരോ, സ്വാമി എന്ന് പറഞ്ഞാല് ഇത്തരത്തിൽ ഏതിലാണോ ആധിപത്യം അവരെയാണ് സ്വാമി എന്ന് അർത്ഥമാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ആൾക്ക് നിയന്ത്രണ ശേഷി ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവര് അതിൽ
എന്താ അതിന്റെ എല്ലാം സ്വാമിയായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യുവാൻ കഴിയുമെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന്റെ ഒരാൾ സന്തുഷ്ടനാകുന്നു. ആ ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ കഴിയുമെങ്കിൽ അയാൾ ആത്മരാമനായിട്ട് ആ സന്തുഷ്ടിയോടുകൂടിയിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ശക്നോതീഹൈവയസ്സോടും പ്രാക്ശരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്ത സുഖീ നര. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല നിലയിൽ വർത്തിക്കുന്നു. അയാൾക്ക് ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ഈ ശരീരം നമ്മൾ ഈ ത്യജിക്കുന്നതിന് മുമ്പ് തന്നെ ആ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ ത്വര അതിനെ ചെറുക്കാനും ഗോസ്വാമി എന്ന ആ പദത്തിൽ നമ്മൾ എത്തുവാനും സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങളുടെ ത്വര അതുമാതിരി കാമക്രോധങ്ങളുടെ ത്വര ഇതെല്ലാം നിയന്ത്രിക്കാൻ സാധിക്കുന്ന ആൾ ഒരു നല്ല സ്ഥിതിയിൽ വർദ്ധിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. വേറെ യാതൊരു തരത്തിലുള്ള ഘടകങ്ങളും അയാൾക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ട് ഉതകുന്നതല്ല. പിന്നെ ഏത് ഘടകമാണ് അയാൾക്ക് സന്തോഷം തരുന്നത്? ഏത് രീതിയിലാണ് അയാൾക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നത്? പറയൂ. ഭൗതികമായിട്ടുള്ള യാതൊന്നും അയാൾക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് അയാൾ സന്തോഷിക്കുന്നത്? എങ്ങനെയാണ് സന്തോഷിക്കുന്നത് ഈ ലോകത്തിൽ? ഭഗവാനെല്ലാം അർപ്പിച്ചുകൊണ്ട് അത്യുത സേവനത്തിൽ. അതെ, ഭഗവത് സേവനത്തിലാണ് അയാൾക്ക് സന്തോഷം കൈവരുന്നത്. ആ ഭഗവത് ജ്ഞാനത്തിലും ആ ഭഗവത് സേവനത്തിലും ആണ് അയാൾ സന്തോഷിക്കുന്നത്. അല്ലാതെ യാതൊരു തരത്തിലുള്ള ഭൗതിക ധൈര്യം ഭോഗേച്ഛയിലും അല്ല അയാള് സന്തോഷിക്കുന്നത്. അത്തരത്തിലുള്ള വ്യക്തി ഈ ഇഹലോകത്ത് ആനന്ദത്തിൽ മുഴുകി കഴിയുന്നു. യോന്ത സുഖോന്തരാ രാമ സദാന്തർജ്യോതിരേവയ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായിട്ടുള്ള തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. അപ്പോൾ വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി ഊർജസ്വലതയോടുകൂടിയിട്ട് ആ സന്തോഷവും ആനന്ദവും കൂടി തന്നിൽ തന്നെ കുടികൊള്ളുന്ന ആ യോഗി, അന്തർമുഖനായിട്ടുള്ള ആ യോഗി ആ ബ്രഹ്മനിർവാണം പൂകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. മുക്തനായ ഒരാൾ ബാഹ്യവും ഭൗതികമായിട്ടുള്ള സുഖം ആഗ്രഹിക്കുന്നില്ല. ഇതാണ് ബ്രഹ്മഭൂത അവസ്ഥ. മുക്തനായിട്ടുള്ള ഒരാൾ എന്ന് പറയുമ്പോൾ ശരിയായിട്ടുള്ള ജ്ഞാനം നേടിയിട്ട് ആ കൃഷ്ണാവബോധത്തിൽ മുന്നേറുന്ന അവബോധം ശുദ്ധമാക്കിയിട്ടുള്ള ആൾ ആണ് മുക്തൻ. അപ്പോൾ ആ മുക്തനായിട്ടുള്ള ഒരാൾ ബാഹ്യവും ഭൗതികവുമായിട്ടുള്ള ഒരു സുഖവും ആഗ്രഹിക്കുന്നില്ല. ഇതാണ് ബ്രഹ്മഭൂത അവസ്ഥ. എങ്കിൽ പോലും ഐഹികമായിട്ടുള്ള പ്രവർത്തികൾ അദ്ദേഹം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ബ്രഹ്മഭൂതാവസ്ഥ ഈ നിലയിലെത്തിയ യോഗി സ്വധാമമായിട്ടുള്ള ഭഗവദ്ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവർക്ക് സർവ്വ ജീവജാലങ്ങളുടെയും ക്ഷേമം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തി ചെയ്യുവാൻ സാധിക്കൂ. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും ഉറവിടമെന്നറിയുന്ന ഒരാൾ ആ ബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ അത് ലോകക്ഷേമത്തിനായി തീരും. അപ്പോൾ സർവമുക്തനായിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പിന്നീട് ജീവിക്കുന്നത്. അല്ലാതെ അവനവന് വേണ്ടിയിട്ടുള്ള നിലനിൽപ്പിന് വേണ്ടിയിട്ട് മുക്തനായിട്ടുള്ള ആ ജീവാത്മാവ് യാതൊന്നും തന്നെ ചെയ്യുന്നില്ല. മറ്റുള്ളവരെ കരകയറ്റുവാൻ വേണ്ടിയിട്ട്, മറ്റുള്ള ആളുകളെ ആ കൃഷ്ണാബോധത്തിലെ നൈപുണ്യം വളർത്തുവാനായിട്ട്, അവർക്ക് അത്തരത്തിലുള്ള ഉപദേശങ്ങൾ വളർത്തുവാൻ വേണ്ടിയിട്ട് യോഗി ആചാര്യൻ ലോകക്ഷേമത്തിനായിട്ട് പ്രവർത്തിക്കുന്നു. പരമ ആസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കാതിരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്.
ജീവന്റെ ജീവിതത്തിൽ വേണ്ടുന്ന കഠിന പ്രയത്നത്തിൽ നേരിടുന്ന ക്ലേശങ്ങൾക്ക് കാരണം ഭഗവാനുമായുള്ള ആ മനുഷ്യനുമുള്ള ആ ബന്ധത്തെ മറക്കുന്നതാണ്. കൃഷ്ണനുമായിട്ടുള്ള ഈ ബന്ധത്തെ ശരിക്ക് മനസ്സിലാക്കിയവർ ഭൗതിക ശരീരത്തിൽ തന്നെ ഇരിക്കലും മുക്താത്മാവാണ്. അപ്പോൾ ശരിയായ രീതിയിലുള്ള ആ ഭൗതിക ആ ബന്ധങ്ങളിൽ നിന്നെല്ലാം മുക്തനായി ഭഗവത് പദത്തിൽ ഭഗവാനിൽ തന്നെ ഉറച്ച മനസ്സുള്ള ആൾ ഐഹികമായിട്ടുള്ള ജീവിതത്തിലും മുക്ത അവസ്ഥയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ലഭത്തെ ബ്രഹ്മനിർവാണ ഋഷയക്ഷീണ കൽമഷ ചിന്നദ്വൈതായതാത്മാന സർവഭൂതഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമാശ്ചര്യത്തിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു എന്ന് പറയുന്നു. സംശയങ്ങളിൽ നിന്നുള്ള ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് പലതരത്തിലുള്ള സംശയങ്ങൾ ഒരാൾക്ക് വരുന്നു. അത് എപ്പോഴാണ് വരുന്നത്? ശരിയായിട്ടുള്ള ജ്ഞാനം ഇല്ലാത്ത അവസ്ഥ. ശരിയായിട്ടുള്ള ഒരു ജ്ഞാനി എല്ലാ ദ്വന്ദ്ങ്ങൾക്കും അതീതനും ആ സംശയങ്ങളെല്ലാം നിവർത്തിച്ചിട്ടുള്ള ഒരു മുക്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അല്ലാത്ത ആളുകൾക്കാണ് പലതരത്തിലുള്ള സംശയങ്ങളും ദ്വന്ദ്ങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെ അതിൽ നിന്നെല്ലാം മുക്തരായിട്ട് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനത്തിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു എന്ന് പറയുന്നു. ജീവജാലങ്ങളുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ മുക്ത അവസ്ഥയിൽ ഉള്ള ആളുകളാണ് അവതിന് യോഗ്യൻ. അവർക്ക് യാതൊരു തരത്തിലുള്ള ഐഹിക സുഖങ്ങളിലും ഇച്ഛയില്ല. പിന്നെ അവരെന്തിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്? ക്ഷേമൈശ്വര്യ പ്രവർത്തനം. എങ്ങനെയെന്നാൽ അവബോധം ശുദ്ധമല്ലാത്ത ജീവാത്മാക്കളെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവരായവർ അവർ മരണശേഷം ബ്രഹ്മനിർവാണം പോകുന്നു എന്ന് പറയുന്നു. കാമക്രോധ വിമുക്താനാം യദീനാം യഥചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തന്തേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്കാണ് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമായിട്ടുള്ളത്. അപ്പോൾ പലതരത്തിലുള്ള കാമങ്ങളും ആഗ്രഹങ്ങളും ക്രോധങ്ങളും എല്ലാം ഒഴിഞ്ഞ് അച്ചടക്കത്തോടുകൂടി പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. മുക്തിക്ക് വേണ്ടി നിരന്തരം യത്നിച്ചു കൊണ്ടിരിക്കുന്ന പവിത്രാത്മാക്കളിൽ വെച്ച് ഉത്തമനാണ് കൃഷ്ണാവബോധം സിദ്ധിച്ചവർ. അപ്പോൾ മുക്തിക്ക് വേണ്ടിയിട്ട് പല രീതിയിലും ഭഗവാനെ പ്രാപിക്കുവാൻ വേണ്ടിയിട്ട് പല തരത്തിലുള്ള വ്യക്തികൾ, ജ്ഞാനികൾ, അഷ്ടാംഗയോഗം ചെയ്യുന്നവർ, അതുമാതിരി ഭക്തിയോഗം അഥവാ കൃഷ്ണാബോധത്തിൽ ഉള്ളവർ, അങ്ങനെ പല പ്രക്രിയകളിൽ കൂടിയിട്ട് ഭഗവാനെ തന്നെയും അഥവാ പരമാത്മാവിനെയോ ഭഗവാന്റെ വിസ്തരണമായിട്ടുള്ള പരമാത്മാവിനെയോ ബ്രഹ്മത്തെ തന്നെയോ
പ്രാപിക്കുവാൻ വേണ്ടിയിട്ട് യത്നിച്ചുകൊണ്ടിരിക്കുന്നവരാണ് പലതരത്തിലുള്ള വ്യക്തികൾ. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളവരാണ് മുക്തിക്ക് വേണ്ടി നിരന്തരം കൊണ്ടിരിക്കുന്ന പവിത്ര ആത്മാക്കളിൽ വെച്ചിട്ട് ഉത്തമനായിട്ടുള്ള ആളുകളാണ് ആരാണ്? കൃഷ്ണാവബോധം സിദ്ധിച്ചവർ. അതെ, കൃഷ്ണാബോധം സിദ്ധിച്ച ആളാണ് ഇതിലെല്ലാത്തിലും വച്ചിട്ട് മാർഗത്തിൽ വെച്ച് ഉത്തമം എന്ന് പറയുന്നു. കാമ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുവാനുള്ള ആഗ്രഹം ബദ്ധനായ ജീവാത്മാവിൽ ആഴത്തിൽ വേരൂന്നി കിടക്കുകയാണ്. ഏറെ പരിശ്രമിച്ചാലും മഹർഷികൾക്ക് പോലും അത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ പ്രയാസമുണ്ട്. പലതരത്തിലുള്ള കാമ്യകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പലതരത്തിലുള്ള പുണ്യങ്ങൾ ലഭിക്കുവാൻ വേണ്ടിയിട്ട്, നമ്മളുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ദേവന്മാരെ യജിക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള കർമ്മങ്ങളെല്ലാം യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള കാമ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ആഗ്രഹം ബദ്ധനായ ജീവാത്മാവിൽ ആഴത്തിൽ വേരൂന്നി കിടക്കുകയാണ്. അപ്പോൾ അതിന്റെ പരമമായിട്ടുള്ള ആഗ്രഹം ബദ്ധനായിട്ടുള്ള ഒരാൾക്ക് വന്നു ചേരുന്നത് എന്താണ്? സുഖവും ഭോഗത്തിനും വേണ്ടിയിട്ടാണ്. പലതരത്തിലുള്ള അഭിലാഷങ്ങൾക്കും വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? പലതരത്തിലുള്ള യജ്ഞങ്ങൾ അതെല്ലാം ചെയ്യുന്നത്. അതുമാതിരി അത്തരം ആഗ്രഹങ്ങൾ ഒരു ജീവാത്മാവിൽ ആഴത്തിൽ വേരൂന്നി കിടക്കുന്നു. ഏറെ പരിശ്രമിച്ചാലും മഹർഷിമാർക്ക് പോലും അത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കുവാൻ പ്രയാസമുണ്ട്. അപ്പോൾ എല്ലാ മനുഷ്യർക്കും സുഖ ജീവിതം തന്നെയാണ് ഇച്ഛ. അപ്പോൾ അനുസൃതമായിട്ട് അവർ സുഖജീവിതത്തിന് തടസ്സമില്ലാതെ നിരർഗളമായിട്ട് സംഭവിക്കുവാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഭോഗ ഇച്ഛയ്ക്ക് വേണ്ടിയിട്ട് ആണ് എന്ത് ചെയ്യുന്നത്? പലതരത്തിലുള്ള യജ്ഞങ്ങൾ അതുമാതിരി അതിപ്പോ നമ്മള് ക്ഷേത്രത്തിൽ പോയിട്ട് പലതരത്തിലുള്ള പുഷ്പാഞ്ജലികൾ, ഹോമങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത് ദേവയജ്ഞാണ്. പലതരത്തിലുള്ള ദേവന്മാരെ യജിച്ചിട്ട് സുഖത്തിനും ഭോഗത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള വഴിപാടുകൾ, യജ്ഞങ്ങൾ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇത് യജ്ഞങ്ങൾ ചെയ്യുന്നത് അതിന്റെ പരമമായിട്ടുള്ള ഉദ്ദേശം നമ്മളുടെ ഭോഗേച്ഛ തന്നെയാണ്. അത് ഏറെ പരിശ്രമിച്ചാലും വളരെ മുക്ത അവസ്ഥയിലേക്ക് അടുത്തു നിൽക്കുന്ന മഹർഷിമാർക്ക് പോലും അത്തരത്തിലുള്ള സുഖത്തിനുള്ള ഇച്ഛ ഉണ്ട്. അപ്പോൾ അത് നിയന്ത്രിക്കാൻ പ്രയാസവും ഉണ്ട്. കൃഷ്ണാബോധത്തോടെ നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തനാകട്ടെ പൂർണ്ണമായ ആത്മസാക്ഷാത്കാരം നേടി പെട്ടെന്ന് തന്നെ പരമപദപ്രാപ്തി ലഭിക്കുന്നു. അപ്പോൾ ആ കൃഷ്ണാബോധത്തോടുകൂടി നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു ഭക്തൻ പെട്ടെന്ന് തന്നെ പൂർണ്ണമായിട്ടുള്ള ആത്മസാക്ഷാത്കാരം നേടി പെട്ടെന്ന് തന്നെ പരമപദപ്രാപ്തി ലഭിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തി കൃഷ്ണാബോധത്തിൽ വരുന്ന വ്യക്തിക്ക് കിട്ടുന്ന ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ ഒരിക്കലും അദ്ദേഹം തിരസ്കരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് തിരസ്കരിക്കാത്തത്? ഭൗതിക ധനവും മാതിരി വസ്തുക്കളും തിരസ്കരിക്കില്ല. പിന്നെ എന്ത് ചെയ്യവര്? ഭഗവത് സേവനത്തിൽ ഏർപ്പെടും. അത്തരം വസ്തുക്കൾ ഭഗവത് സേവനത്തിലേക്കാണ് വ്യക്തി എടുക്കുന്നത്. അതല്ലാതെ മറ്റു യോഗികൾ എന്താ ചെയ്യുന്നത്? അത്തരത്തിലുള്ള വസ്തുക്കൾ എല്ലാം തിരസ്കരിച്ചിട്ട് ആണ് അവർ അവരുടേതായിട്ടുള്ള കർമ്മ യോഗങ്ങളിലെല്ലാം മുഴുകുന്നത്. പക്ഷെ കൃഷ്ണാബോധത്തിലുള്ള വ്യക്തി കിട്ടിയിരിക്കുന്ന വസ്തുക്കൾ എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നു. പൂർണ്ണമായ ആത്മസാക്ഷാത്കാരം നേടി പെട്ടെന്ന് തന്നെ പരമപദപ്രാപ്തി ലഭിക്കുന്നു.
ആ ഭഗവാന് അനുകൂലമായിട്ടാണ് എല്ലാ തരത്തിലുള്ള പ്രവർത്തികളും ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭക്തിരസാമൃത സിന്ധുവില് പറയുന്നുണ്ട്, അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനു സേവനം ഭക്തിയുത്തമ എന്നിട്ടുള്ള ഒരു ശ്ലോകം ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഉപദേശങ്ങൾക്ക് അനുസൃതമായിട്ട് രൂപ ഗോസ്വാമി രചിച്ച ഗ്രന്ഥമാണ് എന്ത് ഭക്തിരസാമൃത സിന്ധു. അപ്പൊ അതിലുള്ള ശ്ലോകമാണത്. എന്താണ്? അന്യാഭിലാഷിത ശൂന്യം, മറ്റു തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള അഭിലാഷങ്ങളും ഇല്ലാതെ ജ്ഞാനകർമ്മം, ജ്ഞാനത്തിനും കർമ്മത്തിന്റെയും അനാവൃതമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള കെട്ടുപാടുകളും ഇല്ലാത്തൊരു തരത്തിലുള്ള അഭിലാഷങ്ങൾ ഇല്ലാതെ ആനുകൂല്യേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ, കിട്ടിയിരിക്കുന്ന ഏതൊക്കെ തരത്തിലുള്ള പ്രവൃത്തികളാണോ അതിനനുസരിച്ചുള്ള വസ്തുക്കളാണോ അതെല്ലാം കൃഷ്ണന് അനുകൂലമായിട്ട് ആനുകൂല്യേന കൃഷ്ണേന സേവനം ഭക്തിരുത്തമ, ആ വസ്തുക്കളെല്ലാം ഉപയോഗിച്ചിട്ട് സമയം, വസ്തുക്കൾ ഇതെല്ലാം ഉപയോഗിച്ചിട്ട് ആ ഭഗവാന് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് പറയുന്നതാണ്. എന്ത്? അത്തരം വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ഭഗവത് സേവനം ചെയ്യുമ്പോൾ അത് എന്തായി മാറുന്നു? മറ്റ് യോഗങ്ങളിലൂടെ ഭഗവാനെ പ്രാപിക്കുവാൻ ഇച്ഛിക്കുന്ന ആളുകളെക്കാളും ഉത്കൃഷ്ടമാണ് എന്ത്? ഇത്തരത്തിൽ സേവ ചെയ്യുന്ന ആളുകൾ എന്ന് പറയുന്നു. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ആ ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണെങ്കിലും നിരന്തരമായിട്ടുള്ള ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരുവാൻ വേണ്ടിയിട്ട് സാധിക്കും. നോട്ടം കൊണ്ടാണ് ആ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് എന്ന് പറയുന്നു. അപ്പൊ ചെറിയ മത്സ്യങ്ങളുടെ കൂടെ എപ്പോഴും വലിയ മത്സ്യങ്ങൾ ഉണ്ട്. അപ്പോൾ ചെറിയ മത്സ്യങ്ങളെ പോഷിപ്പിക്കുന്നത് അതിൻ്റെ അമ്മ ആയിട്ടുള്ള മത്സ്യം നോട്ടം കൊണ്ട് മാത്രം ആ ചെറിയ മത്സ്യത്തെ പോഷിപ്പിക്കുന്നു എന്ന് പറയുന്നു. മാതിരി ആമ എന്താണ്? ധ്യാനം കൊണ്ടും, ധ്യാനം എന്ന് പറഞ്ഞാല് നിരന്തരമായിട്ടുള്ള സ്മരണ, അതിനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. ആമ കടൽ അല്ലെങ്കിൽ കുളത്തിന് ഒക്കെ പുറത്ത് പോയിട്ട് മുട്ടയിട്ടിട്ട് അത് തിരിച്ച് ജലാശയത്തിൽ തന്നെ പോകുന്നു എങ്കിൽ പോലും അതിന് ആ മുട്ടയിൽ തന്നെയാണ് ശ്രദ്ധയുള്ളത്. അത് ഇട്ടിട്ടുള്ള മുട്ടകളിൽ അതിന് നിരന്തരമായിട്ടുള്ള സ്മരണ അതിന് ഉണ്ടാകുന്നു. അത് നിരർഗളമായിട്ടുള്ള ആ സ്മരണ ആണ് ധ്യാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൃഷ്ണാബോധമുള്ള ഭക്തനും ആ ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണെങ്കിലും ആ നിരന്തരമായിട്ടുള്ള ധ്യാനം, ജപം നമ്മൾ ചെയ്യുമ്പോൾ ആ നിരന്തരമായിട്ട് ആ ഭഗവാന്റെ സ്മരണ വേണ്ടിയിട്ടാണ് ഈ ജപം ചെയ്യുന്നത്. ശ്രവണം ചെയ്തിട്ട് ആ ഭഗവാന്റെ രൂപ, ഗുണം, ലീലകൾ ഇതെല്ലാം സ്മരിച്ചും കൊണ്ടാണ് നമ്മൾ ജപം ചെയ്യുന്നത്. ആ നിരന്തരമായിട്ടുള്ള ആ ഭഗവത് സ്മരണ ആണ് എന്തായിട്ട് മാറുന്നത്? ധ്യാനമായിട്ട് മാറുന്നത്. അങ്ങനെ ആ നിരന്തരമായിട്ടുള്ള ധ്യാനം കൊണ്ടും ആ കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ടും പിന്നെ എന്താണ്? നവവിധ ഭക്തികൾ. എന്തൊക്കെയാണ് നവവിധ ഭക്തി? ശ്രവണം, കീർത്തനം, പിന്നെന്താണ്? അർച്ചനം, പാദസേവനം, സഖ്യം, ആത്മനിവേദനം, അർച്ചനം, വന്ദനം, ഇതെല്ലാം നവവിധ ഭക്തിയുടെ കാര്യങ്ങളാണ്. ഇപ്പൊ ഇതെല്ലാം ഇത്തരത്തിലുള്ള കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ട്
ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയരുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ശരിയായിട്ടുള്ള രീതിയിൽ ഈ വിദൂരസ്ഥനാണെങ്കിലും നമ്മളിലെല്ലാം നമ്മൾ ഭഗവാനിൽ തന്നെയാണ് കുടികൊള്ളുന്നത് എങ്കിൽ പോലും ആ ഭഗവാന്റെ ധാമം വിദൂരമാണ് എങ്കിൽ പോലും നമ്മൾ സ്ഥിരമായിട്ട് നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം ഭഗവത് സേവനത്തിൽ ഉപയോഗിക്കുകയും ശരിയായിട്ടുള്ള സ്മരണ കൊണ്ട് നിരർഗളമായിട്ടുള്ള സ്മരണ കൊണ്ട് ധ്യാനം ആവുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയായിട്ടുള്ള കൃഷ്ണബോധ പ്രവർത്തനത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ നവവിധ ഭക്തി പരിശീലിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. എങ്ങനെയൊക്കെയാണ്? നമുക്ക് ഭാഗവതം, അതുമാതിരി ഭഗവത്ഗീത മുതലായിട്ടുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം നമുക്ക് കേൾക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുമാതിരി അത് ഭഗവാന്റെ നാമങ്ങൾ കീർത്തിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ പാദങ്ങൾ, നമ്മളുടെ കാലുകൾ ഭഗവാന്റെ ക്ഷേത്രങ്ങളിലേക്കെല്ലാം പോകുവാൻ വേണ്ടിയിട്ട് ഉതകും. അതേപോലെ ദർശനം, കണ്ണുകൾ കൊണ്ട് നമുക്ക് ഭഗവാന്റെ ദർശനം കിട്ടുവാൻ സാധിക്കും. അതുമാതിരി തന്നെ മൂക്കുകൾ, ഇതെല്ലാം ഭഗവാന്റെ ക്ഷേത്രത്തിൽ നിന്നുള്ള പുഷ്പങ്ങൾ, ഇതെല്ലാം മണക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ തന്നെ എല്ലാ പഞ്ചേന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുമാതിരി തന്നെ പിന്നെന്താണ്? അർച്ചനം, പലതരത്തിലുള്ള അർച്ചനകൾ നമുക്ക് ഭഗവാന് ആരാധനകളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മളുടെ കൈ കൊണ്ട് ഭഗവാനെ വന്ദിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അതേപോലെ തന്നെ നവവിധ ഭക്തികൾ ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഭാവഭക്തി ഇതെല്ലാം ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. അത്തരത്തിലുള്ള ഭാവഭക്തി, പ്രേമഭക്തിയിലേക്ക്, അതാണ് ഭക്തിയുടെ പരമകാഷ്ഠ. അതിന് മുന്നോടിയായിട്ട് പലതരത്തിലുള്ള ബന്ധം, സഖ്യം, ആത്മനിവേദനം, ഇത് ഹനുമാൻ ശ്രീരാമ സ്വാമിയുമായിട്ടുള്ള ബന്ധം. ഹനുമാന്റെ ഭാവം എന്ന് പറയുന്നത് ദാസ്യഭാവം. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ മഞ്ജരികൾ, ഗോപികകൾ, അവരുമായിട്ടുള്ള ബന്ധം എന്താണ്? അത് പ്രേമ ഭക്തിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബന്ധം, ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കുന്നത് ഭക്തിയുടെ പരമകാഷ്ഠയിലാണ്. അപ്പോൾ സഖ്യം പൂർണ്ണമായിട്ടും ഭഗവാന് സമർപ്പിക്കുക, അതാണ് ആത്മനിവേദനം. സഖ്യം എന്ന് പറയുമ്പോൾ അർജുനനും ഭഗവാനുമായിട്ടുള്ള ബന്ധം സഖ്യം, അതുമാതിരി കൂട്ടുകാരൻ എന്നുള്ള അവസ്ഥ. അതുമാതിരി ദാസ്യം, ഇത് ശ്രീരാമനും ഹനുമാനും തമ്മിലുള്ള ബന്ധം ദാസ്യം. ഹനുമാന്റെ ശ്രീരാമസ്വാമിയുടെ ദാസൻ ഉള്ള ബന്ധമാണ് ഹനുമാനുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ നമ്മൾക്ക് ഭക്തനും ഭഗവാനുമായിട്ട് സ്ഥാപിക്കും. അതാണ് ഭക്തിയുടെ പരമകാഷ്ഠ. ഇങ്ങനെ ആത്മസമർപ്പണമെല്ലാം ചെയ്തിട്ട് ഇത്തരത്തിലുള്ള കൃഷ്ണബോധത്തോടു കൂടിയിട്ട് ഉയരുകയാണ് എല്ലാവരും വേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് ഉയരാൻ വേണ്ടിയിട്ട് സാധിക്കും. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെ 8 വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് അഷ്ടാംഗയോഗം. യോഗചര്യ, യോഗ സിദ്ധാന്തങ്ങളെ പ്രവൃത്തിയിൽ വരുത്തുവാൻ ഏറ്റവും എളുപ്പമുള്ള വഴി കൃഷ്ണബോധത്തിൻ്റെതാണ്. യമം, നിയമം എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള നമ്മൾ ആഹാര വിഹാരങ്ങൾ, ചര്യകൾ, ഇതിലെല്ലാം നിയന്ത്രണം വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അഷ്ടാംഗയോഗത്തിലെ ചര്യകളാണ് യമം, നിയമം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ അഹിംസ വരുന്നുണ്ട്, ബ്രഹ്മചര്യം,
അതുമാതിരി ആസ്തേയം, മറ്റുള്ളവരുടെ വസ്തുക്കൾ സ്വീകരിക്കാതിരിക്കൽ, അഹിംസ, ബ്രഹ്മചര്യം, ലൈംഗികമായിട്ടുള്ള ആ തൃഷ്ണ അപ്പാടെ ഒഴിവാക്കിയിട്ട് മനസ്സ് പരമാത്മാവിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ചര്യകളിലുള്ള ഭാഗമാണ് അഹിംസ, ബ്രഹ്മചര്യം, ആസ്തേയം. ഈ 3 ഈ നിയമത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ആസനം എന്ന് പറഞ്ഞാൽ സ്ഥിരവും സുഖവുമായിട്ട് ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ശരീരം വഴങ്ങുന്നതിന് വേണ്ടിയിട്ടും സ്ഥിര സുഖം ആസനം എന്നുള്ള രീതിയിൽ ശരീരം ശരിയായിട്ടുള്ള ഇരിപ്പ് സുഖമാകുന്നതിന് വേണ്ടിയിട്ട് ഫ്ലെക്സിബിൾ ആകുന്നതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ആസനക്രിയകളും യോഗികൾ ചെയ്തു പോരുന്നു. അതേപോലെ തന്നെ അപ്പോൾ അതാണ് നമ്മൾ ഈ വർത്തമാന കാലത്തിൽ പലതരത്തിലുള്ള യോഗ സെന്റേഴ്സുകളിലെല്ലാം ഇത്തരം വളരെ പോപ്പുലറായിട്ട് ഇത്തരം ആസന ക്രമങ്ങളെല്ലാം കാണുന്നത്. ഇതൊരിക്കലും യോഗ അല്ല, ആ യോഗത്തിന്റെ ഒരു അംഗം മാത്രമാണ് ആസനം എന്നിട്ടുള്ള ആ ക്രിയ. അടുത്തതാണ് പ്രാണായാമം. രേചകം, പൂരകം, കുംഭകം എന്നുള്ള രീതിയിൽ മനസ്സിനെ സ്ഥിരചിത്തം ആക്കാൻ വേണ്ടിയിട്ട്, മനസ്സിനെ സ്ഥിരമാക്കാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതാണ് പ്രാണായാമം. ഇതെല്ലാം ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരവും ആണ് ചെയ്യുന്നത്. പ്രത്യാഹാരം എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ചിന്തകളെല്ലാം നമ്മളിലേക്ക് വരുന്നു. അപ്പോൾ ആ ചിന്തകളിൽ നിന്നെല്ലാം മാറ്റിയിട്ട് നിവർത്തിച്ചിട്ട് ആ മനസ്സ് പരമാത്മാവിലാണ് ഒരു യോഗി ഉറപ്പിക്കുന്നത്. അങ്ങനെ ആ പ്രത്യാഹാരം ഏതൊക്കെ തരത്തിലുള്ള ചിന്തകളാണോ വരുന്നത് അതിൽ നിന്നെല്ലാം മനസ്സിനെ നിവർത്തിച്ചിട്ട് പരമാത്മാവിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആ പ്രവൃത്തിയെ പ്രത്യാഹാരം എന്ന് പറയുന്നു. ധാരണ, ശരിയായിട്ടുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളുടെയും അവരുടെ ആചാര്യന്മാരുടെയും അടുത്തു നിന്ന് ശരിയായിട്ടുള്ള പരമാത്മാവിനെ കുറിച്ചിട്ടുള്ള ധാരണ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് സ്വാധിഷ്ഠാനം. ശാസ്ത്രങ്ങളെല്ലാം, സ്വാധ്യായം, ഇതെല്ലാം ശരിയായിട്ടുള്ള സ്വാധ്യായം എന്നുള്ളത് അവര് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ പരമാത്മാവിനെ കുറിച്ചിട്ട് ശരിയായിട്ടുള്ള ധാരണ അവർക്ക് കൈവരുന്നത്. അത്തരത്തിലുള്ള ധാരണ, ശരിയായിട്ടുള്ള ധാരണ അവർക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് നിരർഗളമായിട്ടുള്ള ധ്യാനം, സ്മരണ അവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ സ്ഥിരചിത്തം ആയിട്ടുള്ള അവസ്ഥയെയാണ് സ്ഥിരമായിട്ടും എല്ലാ തരത്തിലുള്ള ഭൗതിക ക്രിയകളിൽ നിന്നും നിവർത്തിച്ചിട്ട് ആത്മാവ് സ്ഥിരമായിട്ട്, ജീവാത്മാവ് സ്ഥിരമായിട്ട് പരമാത്മാവിലേക്ക് ഉറപ്പിക്കുന്ന സ്ഥായിയായിട്ടുള്ള സ്ഥിതിയെയാണ് സമാധി എന്ന് പറയുന്നത്. ഇങ്ങനെ 8 വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് അഷ്ടാംഗയോഗം. അപ്പോൾ ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം സമയവും വേണ്ടതാണ്, വളരെയധികം കഠിനം ആയതാണ്. ഇതിലൊരിക്കലും ഒരു തരത്തിലുള്ള ആനന്ദവും അനുഭവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. എന്തെന്നാൽ ഇതില് ഭക്തി എന്നുള്ള ക്രിയ ഒരിക്കലും വരുന്നില്ല. യോഗാചര്യ, യോഗ സിദ്ധാന്തങ്ങളെ പ്രവർത്തികളിൽ വരുത്തുവാൻ ഏറ്റവും എളുപ്പമുള്ള വഴി കൃഷ്ണാബോധത്തിൻ്റെതാണ്. അപ്പോ ശരിയായിട്ടുള്ള മൃഗതുല്യ ജീവിതത്തിൽ നിന്ന് നമുക്ക് കരകയറണമെങ്കിൽ വളരെ എളുപ്പമുള്ള രീതി എന്ന് പറയുന്നത് ഭഗവാന്റെ കൃഷ്ണാബോധം സിദ്ധിച്ച ഒരു ആചാര്യൻ, പരമ്പര, ശൃംഖലയിൽ തന്നെയുള്ള ഒരു ആചാര്യൻ, ശരിയായിട്ടുള്ള പരമ്പരയിൽ തന്നെ ഉള്ള ഒരു ആചാര്യനിൽ നിന്ന് യഥാർത്ഥത്തിൽ കൃഷ്ണാബോധം പരിശീലിക്കുകയാണ് ഏറ്റവും എളുപ്പമുള്ള വഴി. കൃഷ്ണാബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവമായിട്ടുള്ള സേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കാൻ മറ്റു വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച അപകട സാധ്യത ഉണ്ടാവുകയില്ല. ഈ അഷ്ടാംഗ യോഗത്തില് ഈ പ്രക്രിയകളെല്ലാം മുന്നേറിക്കൊണ്ടേയിരിക്കുമ്പോൾ അവർക്ക് പലതരത്തിലുള്ള സിദ്ധികളെല്ലാം ലഭിക്കും.
അത്തരത്തിലുള്ള സിദ്ധികളെല്ലാം ഇവരിത് എടുത്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിൽ ആകൃഷ്ടരായി കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള അവർ താഴോട്ട് പതിക്കും. പക്ഷേ ഈ കൃഷ്ണാവബോധത്തിൽ ഇത്തരത്തിലുള്ള ആ പതനങ്ങളൊന്നും തന്നെയില്ല. എന്തൊക്കെ ഒരു ചെറിയൊരു ഒരു സേവനം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ പോലും അത് അതിഭയത്തിൽ നിന്നും സാംസാരിക ഭയങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുവാൻ ഉതകുന്നതാണ്. കൃഷ്ണാബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവമായിട്ടുള്ള സേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാൽ അവർക്ക് മറ്റു വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച അപകട സാധ്യത അവർക്ക് ഉണ്ടാവുകയില്ല. അങ്ങനെയാണ് കൃഷ്ണാബോധത്തിലുള്ള വ്യക്തിയും ഒരു അഷ്ടാംഗ യോഗം ശീലിച്ച യോഗിയും തമ്മിലുള്ള വ്യത്യാസം. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യ ചക്ഷുശ്ചൈവാന്തരേ ഭ്രൂഃ പ്രാണാപാന സമൗ കൃത്വാ നാസ്യാഭ്യന്തരചാരിണൗ യതേന്ദ്രിയ മനോബുദ്ധിർ മുനിർമോക്ഷപരായണ വിഗതേച്ഛഭയക്രോധ യസ്സദാ മുക്ത ഏവ സ. ബാഹ്യവിഷയങ്ങളിലെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടിയുറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസികാദ്വാരത്തിൽ സമനിലയിൽ നിർത്തിച്ചും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന ഇയാൾ മുക്തൻ തന്നെയാണ്. യോഗിയെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഭഗവാൻ പറയുന്നത്. അഷ്ടാംഗ യോഗങ്ങളെല്ലാം ചെയ്തിട്ട് ബാഹ്യ വിഷയങ്ങളിലെല്ലാം അതിലെല്ലാം നിരോധിച്ചിട്ട് രണ്ട് പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചിട്ട് ശ്വാസോച്ഛ്വാസങ്ങളെ നാസ്വാധാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും അതെങ്ങനെയാണ്? പ്രാണായാമം വഴിയാണ് ഈ ശ്വാസോച്ഛ്വാസങ്ങളെ നാസ്വാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് ഇതെല്ലാം നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കി യോഗി രാഗങ്ങളും ദ്വേഷത്തിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു യോഗിക്ക് ഭക്തി ഉണ്ടാവുകയില്ല. അവര് ഈ ക്രിയയിൽ തന്നെയാണ് മുഴുവൻ സമയവും ശ്രദ്ധ ഊന്നിയിട്ടുള്ളത്. സദാ ഇതേ അവസ്ഥയിൽ തന്നെയുള്ള പുലരുന്ന ഒരാളും മുക്തൻ തന്നെയാണ്. അപ്പോൾ പല യോഗങ്ങളിൽ കൂടിയും ഭഗവാനെ പ്രാപിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതിൽ തന്നെ ഉത്കൃഷ്ടമായിട്ടുള്ള യോഗം ആണ് ഭക്തി യോഗം അഥവാ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള അഷ്ടാംഗ യോഗത്തോടു കൂടിയിട്ട് പ്രാണായാമം ഈ അഷ്ടാംഗ യോഗ പ്രക്രിയകളെല്ലാം കൂടിയിട്ടും പരമാത്മാവിനെ നമുക്ക് മനസ്സിൽ ഉറപ്പിച്ചിട്ട് മുക്തി നേടുവാൻ വേണ്ടിയിട്ട് സാധിക്കുമെങ്കിൽ പോലും അത് വളരെയധികം കഠിനമായിട്ടുള്ള ക്രിയകളും വളരെയധികം സമയമെടുക്കും. അതുകൊണ്ട് ഈ കലിയുഗത്തിൽ വളരെയധികം ബുദ്ധിമുട്ടാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വളരെ ലളിതമായിട്ടുള്ള ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് അത്തരത്തിലുള്ള പ്രക്രിയകൾ മുഴുകുകയാണ് ഈ കാലത്ത് അഭികാമ്യം. ഭോക്താരം യജ്ഞ തപസാം സർവലോകമഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുതാകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പോൾ ഭഗവാൻ തന്നെ ഭഗവാന്റെ സ്വന്തം സ്ഥിതി നമുക്ക് മനസ്സിലാക്കി തരികയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ശരിയായിട്ടുള്ള സ്ഥിതി? ഭഗവാന്റെ സ്ഥിതി വളരെ കൃത്യമായിട്ട് ഒരു ചെറിയൊരു ബ്രീഫായിട്ട് ഭഗവാന്റെ സ്വസ്ഥിതി മനസ്സിലാക്കി തരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ഈ ശ്ലോകം. 5-ാമത്തെ അധ്യായത്തിലെ 29-ാമത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അപ്പൊ നിങ്ങൾ അതെല്ലാം അറിഞ്ഞും
മനഃപ്പാഠമാക്കി വെച്ചും അതിന്റെ അർത്ഥം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയും വച്ചിട്ട് ജീവിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി പൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും നമ്മൾ പലതരത്തിലുള്ള യജ്ഞങ്ങളെല്ലാം കണ്ടു. ദ്രവ്യയജ്ഞം, ജപയജ്ഞം, മറ്റു തരത്തിലുള്ള ദേവന്മാരെ യജിക്കുന്ന തരത്തിലുള്ള യജ്ഞങ്ങൾ, ഇതെല്ലാ തരത്തിലുള്ള യജ്ഞങ്ങളെ കുറിച്ചിട്ടും കഴിഞ്ഞ അധ്യായങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ എല്ലാം ആത്യന്തികമായിട്ടുള്ള ഭോക്താവ് എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അതുമാതിരി തപസ്സുകൾ, പലതരത്തിലുള്ള തപസ്സുകളെല്ലാം ചെയ്യാറുണ്ട്. ഏകാദശി എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള വസ്തുക്കളിലെല്ലാം നിവർത്തിച്ചിട്ട് നമ്മൾ ഭക്ഷണത്തിന്റെ ചര്യകളിലും സമയവും ഇതെല്ലാം ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന തപസ് എന്ന് പറയുന്നത്. നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന എത്രയൊക്കെ സമയമുണ്ടോ, എന്തൊക്കെ തരത്തിലുള്ള വസ്തുക്കളുണ്ടോ, ഇതെല്ലാം ത്യജിച്ചും കൊണ്ട് ഭഗവാനെ മാത്രമായിട്ട് നാമോച്ചാരണത്തിൽ സ്ഥിരമായി ഏർപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഏകാദശി എല്ലാം അനുഷ്ഠിക്കാറുള്ളത്. അപ്പോൾ അതും ഒരു തപസ്സായിട്ട് തീരുന്നു. അങ്ങനെ പലതരത്തിലുള്ള വ്രതങ്ങളെല്ലാം തപസ്സിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? പറയൂ. ഭഗവാന് വേണ്ടി. ഭഗവാന് വേണ്ടിയിട്ടാണ്. അല്ലാതെ മറ്റു തരത്തിലുള്ള ആളുകളുടെ പ്രീതി സമ്പാദിക്കാനോ അവരുടെ കയ്യിൽ നിന്നുള്ള അപ്രീസിയേഷൻ, അത് പ്രശംസ വാങ്ങുവാനോ വേണ്ടിയിട്ടല്ല. അത് ആകരുത് ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊന്നും. എന്തെന്നാൽ ഭഗവാനാണ് ഭോക്താവ്. ഇതെല്ലാം ഇതിന്റെ ഫലങ്ങളെല്ലാം തരുന്നത് ഭഗവാനാണ്. പരമമായിട്ടുള്ള ഭോക്താവ്. ഏതൊരു തരത്തിലുള്ള കർമ്മങ്ങളുടെയും ഫലം തരുന്നത് ഒരിക്കലും ഒരു ജീവാത്മാവ് അല്ല. എല്ലാ തരത്തിന്റെയും ഫലം തരുന്നത് ഭഗവാനാണ്. പരമമായിട്ടുള്ള ഭോക്താവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പോൾ ഒരിക്കലും ശരിയായിട്ടുള്ള പരമമായിട്ടുള്ള ഫലം നമുക്ക് കിട്ടുന്നത് ഒരിക്കലും ഒരു ജീവാത്മാവിൽ നിന്ന് അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മളുടെ സർവപ്രവൃത്തികളും ഭഗവാനിൽ അർപ്പിക്കണം എന്ന് പറയുന്നതിന്റെ ഉൾപ്പൊരുൾ എന്ന് പറയുന്നത് എന്താണ്? പരമമായിട്ടുള്ള ഭോക്താവ്, ഭഗവാൻ പരമമായിട്ടുള്ള ഭോക്താവ് എന്ന് ഉള്ള ഒരു അടിസ്ഥാനത്തിലാണ് ശരിയായിട്ടുള്ള രീതിയിൽ ഭഗവത് സേവനം ചെയ്യണം, ഭക്തിയുത സേവനം ചെയ്യണം എന്നതിന്റെ ഉൾപ്പൊരുൾ. അതുമാതിരി തന്നെ സർവ ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും ആണ് ആര്? ഭഗവാൻ. അപ്പോ സർവദേവന്മാരുടെയും സർവലോകങ്ങളുടെയും ഈ പ്രപഞ്ചത്തിൽ എത്രയൊക്കെ ലോകങ്ങളുണ്ടോ, എത്രയൊക്കെ ദേവന്മാരുണ്ടോ, അവരുടെയെല്ലാം അധിപൻ ഭഗവാനാണ്. അതുകൊണ്ട് ദേവന്മാർ എന്ന് പറയുന്നത് നമ്മളെക്കാൾ വളരെയധികം ഉത്കൃഷ്ട ശക്തിയുള്ളതും ഭഗവാന്റെ തന്നെ കിങ്കരന്മാരും പലതരത്തിലുള്ള ലോകങ്ങളെയും നിയന്ത്രിക്കാൻ ശേഷിയുള്ളവരും ആണ്. എങ്കിൽ പോലും അവരുടെ എല്ലാം അധിപതി ഭഗവാനാണെന്ന് വരുന്നു. അതുപോലെ തന്നെ എല്ലാ അത്തരത്തിലുള്ള ദേവന്മാർക്കും ഭഗവാന്റേതായിട്ടുള്ള കുറച്ചൊക്കെ ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അനുഗ്രഹ ശേഷിയെല്ലാം അവർക്ക് ഭഗവാനിൽ നിന്ന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെക്കാളും ഉത്കൃഷ്ടമായിട്ടുള്ള ലോകത്തിലും ഉത്കൃഷ്ടമായിട്ടുള്ള ഗുണങ്ങളിലും വളരെ ഉന്നതരാണ് ഇത്തരത്തിലുള്ള ദേവന്മാർ. അപ്പോൾ അവരുടെയും അധിപനാണ് ആര്? ഭഗവാൻ. അതുപോലെ തന്നെ എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി തരുന്നു. അപ്പോ ഭഗവാന് ഈ സർവ ജീവജാലങ്ങളിലും സമഭാവനയാണ് ഉള്ളത്. എല്ലാവരുടെയും ഉന്നമനത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഭഗവാൻ കാക്ഷിക്കുന്നത്. എങ്കിൽ പോലും ചിലർ മനുഷ്യർ ഭഗവാനിൽ നിന്ന് അകന്നു പോകുന്നു. എന്തുകൊണ്ടാണ്? അവരുടെ ഭോഗത്തിനും ഇച്ഛയ്ക്കും
അനുസൃതമായിട്ട് പ്രവൃത്തി ചെയ്യുന്നിടത്തോളം കാലം അവർ ഭഗവാനിൽ നിന്ന് അകന്നകന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഔഷധം, ഉത്തമമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് ആ കൃഷ്ണാവബോധമാണ്. ശരിയായിട്ടുള്ള നിലയ്ക്ക് ആ ഭഗവാനിലേക്ക് അടുക്കുന്നതിന് ആ കൃഷ്ണാബോധം ശരിയായിട്ടുള്ള മാർഗമാണ്. അപ്പോൾ ആ സമഭാവനയാണെങ്കിൽ പോലും നമ്മൾക്ക് പലതരത്തിലുള്ള അവസ്ഥയാണ്. എല്ലാ മനുഷ്യന്മാർക്കും ഒരേ അവസ്ഥയല്ല ഉള്ളത്, പലവർക്കും പല അവസ്ഥയാണ് ഉള്ളത്. അപ്പൊ അതിന്റെ കാരണം എന്താണ്? കാരണം ഈ അവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നതിന് കാരണം എന്താണ്? പറയൂ. ആര് പറയും? ഭോഗത്തിനും ഇച്ഛയ്ക്കും അനുസൃതമായിട്ട് ജീവിക്കുമ്പോഴാണ് എന്തുണ്ടാവുക? ഭോഗത്തിൽ, കെട്ടുപാടുകളിലെല്ലാം കുടുങ്ങി ആ ഭഗവാനിൽ നിന്ന് അകന്നു പോകുമ്പോൾ അത്രയും തീവ്രതയോട് കൂടിയിട്ട് നമുക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതല്ലാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും ഏതവസ്ഥയിലും ഭഗവത് സേവനം ചെയ്യുക എന്നത് മാത്രമാണ് ഏക ലക്ഷ്യം എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ ആ മാർഗത്തിലൂടെ ചലിക്കുന്നവരാകണം തികഞ്ഞ കൃഷ്ണാവബോധമുള്ള ആളുകൾ. അത്തരത്തിൽ അങ്ങനെ മനസ്സിലാക്കിയ കൃഷ്ണാവബോധമുള്ള ഇത്തരത്തിൽ മനസ്സിലാക്കിയ കൃഷ്ണാവബോധമുള്ള വ്യക്തി ആ ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുകയാണ് ചെയ്യുന്നത്. ഭഗവാനാണ് സർവ്വലോകങ്ങളുടെയും ദേവന്മാരുടെയും അധിപതിയായിട്ടുള്ള സർവോത്കൃഷ്ടനായിട്ടുള്ള ഭഗവാൻ അതീന്ദ്രിയ സേവനത്തിനായി മനുഷ്യൻ തങ്ങളുടെ സർവസ്വവും അർപ്പിക്കണം. ഇതാണ് ശാന്തി നേടുവാനുള്ള ശരിയായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള ശാന്തി നേടുവാനുള്ള ശരിയായിട്ടുള്ള വഴി. ഭഗവാനാണ് പരമാധികാരി. എല്ലാ സർവ ജീവജാലങ്ങളുടെയും വസ്തുക്കളുടെയും പരമാധികാരി, ഭൗതിക വസ്തുക്കളുടെയും പരമാധികാരി ഭഗവാനാണ്. ദേവന്മാരുൾപ്പെടെ എല്ലാ ജീവാത്മാക്കൾ അദ്ദേഹത്തിന്റെ ആശ്രിതരാണ്. തികഞ്ഞ കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ പൂർണ്ണമായിട്ടുള്ള ആ ശാന്തി ലഭിക്കുകയുള്ളൂ. പരമപുരുഷനുമായി തനിക്കുള്ള ബന്ധത്തെ പറ്റി പൂർണ്ണമായി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് കൃഷ്ണാവബോധ പ്രവർത്തനം. അപ്പോൾ ശരിയായിട്ടുള്ള കൃഷ്ണാവബോധം എന്താണ്? ഇതെല്ലാം ഈ ശ്ലോകം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യണം. അതാണ് കൃത്യമായിട്ട് അതിന്റെ ആ പൊരുൾ ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾക്ക് നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് വളരെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിൽ മുഴുകി കൃഷ്ണബോധത്തിൽ പ്രവൃത്തി ചെയ്യണം എന്ന് പറയുന്നു. ഒരാൾ മുക്തനാകുന്നത് ഈ ഭൗതിക പ്രകൃതിയുടെ കെട്ടുപാടിൽ നിന്ന് എത്ര കണ്ട് കൃഷ്ണാവബോധം പുരോഗമിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാൾ മുക്തനാകുന്നത്. എന്താണ് ഹാൻഡ് ഉയർത്തിക്കുന്നത്? ഹരേ കൃഷ്ണ. ഭക്തിപൂർവ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകുവാൻ കഴിയുന്നു. ഇതാണ് ജീവിതത്തിന്റെ പരിപൂർണത. ശരിയായിട്ടും ഉള്ള ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ മനുഷ്യന് ശാന്തി ലഭിക്കുവാൻ പറ്റുള്ളൂ. അതാണ് ജീവിതത്തിന്റെ, നമ്മളുടെ ഈ ഹലോകത്തെ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോൾ ഇന്ന് 5-ാമത്തെ അധ്യായം കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ദിവസം 6-ാമത്തെ അധ്യായം. അപ്പൊ നിങ്ങൾ ഇതിലെന്തെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം, അറിയുന്നതാണെങ്കിൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ഹരേ കൃഷ്ണ. ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.
अनंत कोटि वैष्णवेभ्यो नमो। श्री श्रीला प्रभुपाद की जय। हरे कृष्णा। हरे कृष्णा।